all. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്കാണ് എൻവയോൺമെന്റൽ കെമിസ്ട്രി. ഫ്യൂവൽസ് ആൻഡ് എൻവയോൺമെന്റൽ കെമിസ്ട്രി എന്നുള്ളതായിരുന്നു നമ്മുടെ മൊഡ്യൂള്. അതിൽ ഫസ്റ്റ് സെക്ഷൻ ആയിട്ടുള്ള ഫ്യൂവൽസ് നമ്മൾ കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് പറയുന്നതാണ് എൻവയോൺമെന്റൽ കെമിസ്ട്രി. ഇതിൽ നമുക്ക് പഠിക്കാനുള്ള ഫസ്റ്റ് ടോപ്പിക്കാണ് അറ്റ്മോസ്ഫിയർ. അറ്റ്മോസ്ഫിയറിന്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് അറിയുമായിരിക്കും. എന്തൊക്കെയാണ് ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്? ലിവിങ് ഓർഗാനിസത്തിന് ശ്വസിക്കാനുള്ള ഓക്സിജൻ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലാന്റ്സിന് ഫോട്ടോസിന്തസിസിന് ആവശ്യമായിട്ടുള്ള കാർബൺ ഡൈ ഓക്സൈഡ് സപ്ലൈ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലാന്റ്സിന്റെ ഗ്രോത്തിന് ആവശ്യമായിട്ടുള്ള നൈട്രജൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഹ്യൂമിഡിറ്റി, അതുപോലെ തന്നെ ടെമ്പറേച്ചർ, ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നു. പിന്നെ സൂര്യനിൽ നിന്നും വരുന്ന ഇൻഫ്രാറെഡ് റേഡിയേഷൻസിൽ നിന്നൊക്കെ ഭൂമിയെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തുന്നതും അറ്റ്മോസ്ഫിയർ ആണ്. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് ലിവിങ് ഓർഗാനിസത്തിന്. ഇനി ഈ അറ്റ്മോസ്ഫിയറിന്റെ ഡിഫറെൻറ്റ് റീജിയൻസ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. ഓരോ റീജിയൻസിന്റെയും പ്രത്യേകതകൾ എന്താണ്, ഏതാണ് ആദ്യം കാണുന്ന റീജിയൻ, ഇതൊക്കെയാണ് നമുക്ക് ഈ ടോപ്പിക്കിൽ പഠിക്കാനുള്ളത്. അപ്പോൾ അറ്റ്മോസ്ഫിയറിന്റെ റീജിയൻസ് 4 എണ്ണമാണ്. ഏറ്റവും താഴെ കാണപ്പെടുന്നതാണ് ട്രോപ്പോസ്ഫിയർ, അതിന് മുകളിലാണ് സ്ട്രാറ്റോസ്ഫിയർ കാണപ്പെടുന്നത്, അതിനു മുകളിൽ മീസോസ്ഫിയർ, ഏറ്റവും മുകളിലായി കാണപ്പെടുന്നതാണ് തെർമോസ്ഫിയർ. അപ്പോൾ റീജിയൻസ് ഓഫ് അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് ഏതെല്ലാമാണ്? ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, മീസോസ്ഫിയർ, തെർമോസ്ഫിയർ. അപ്പോൾ ഓരോ റീജിയൻസും അതിന്റെ പ്രത്യേകതകളുമാണ് നമ്മൾ നോക്കുന്നത്. സോ ദ റീജിയൻസ് ഓഫ് അറ്റ്മോസ്ഫിയർ ആർ regions of atmosphere are troposphere, stratosphere, mesosphere and thermosphere. അപ്പോൾ നമുക്ക് ഓരോ റീജിയൻസ് ആയിട്ട് നോക്കാം. ഫസ്റ്റ് ട്രോപ്പോസ്ഫിയർ. ഫസ്റ്റ് റീജിയൻ ആണ് ട്രോപ്പോസ്ഫിയർ. ട്രോപ്പോസ്ഫിയർ എന്ന് പറയുന്നത് ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് ഏറ്റവും അടുത്ത് കിടക്കുന്ന റീജിയൻ ആണ്. ഈ ഒരു റീജിയനിലാണ് വാട്ടർ ക്ലൗഡ്സ്, അതായത് മഴയ്ക്ക് കാരണമാവുന്ന ക്ലൗഡ്സ്, മേഘങ്ങൾ കാണപ്പെടുന്നത് ഈ ഒരു റീജിയനിലാണ്. അതുപോലെ തന്നെ ഈ ഒരു റീജിയനിലുള്ള എയർ മൂവ്മെന്റ്സ് കാരണമാണ് ക്ലൈമറ്റ് ചേഞ്ചസ്, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ നമുക്ക് അനുഭവപ്പെടുന്നത്. ഒരു പോയിന്റ് പറഞ്ഞത്, എർത്ത് സർഫസിൽ നിന്നും ഏറ്റവും അടുത്ത് കിടക്കുന്ന റീജിയൻ ആണ് ട്രോപ്പോസ്ഫിയർ. അതുപോലെ തന്നെ ട്രോപ്പോസ്ഫിയറിലാണ് റെയിൻഫാളിന് കാരണമായ വാട്ടർ ക്ലൗഡ്സ് കാണപ്പെടുന്നത്. പിന്നെ ഈ ഒരു റീജിയനിലുള്ള എയറിന്റെ മൂവ്മെന്റ് കാരണമാണ് ക്ലൈമറ്റ് ചേഞ്ചസ് നമുക്ക് അനുഭവപ്പെടുന്നത്. പിന്നെ ഈ ഒരു റീജിയനിലുള്ള ടെമ്പറേച്ചർ വേരിയേഷനും കൂടെ നമുക്ക് പറയാനുണ്ട്. ഈ ഒരു റീജിയന്റെ ഹൈറ്റ് കൂടുന്തോറും ടെമ്പറേച്ചർ കുറയാണ് ചെയ്യുക. അതായത് ഈ ഒരു റീജിയൻ എന്ന് പറയുന്നത് ഇതുപോലെ റീജിയൻ, ഈ ഒരു റീജിയൻ ആണ് ട്രോപ്പോസ്ഫിയർ എന്നുണ്ടെങ്കിൽ ഇതാണ്, താഴെയാണ് എർത്ത്. അപ്പോൾ ട്രോപ്പോസ്ഫിയറിന്റെ ഏറ്റവും അടുത്ത് കിടക്കുന്ന ഭാഗമാണ് ഇത്. ഇവിടെ നിന്നും മുകളിലേക്ക് പോകുന്തോറും ടെമ്പറേച്ചർ കുറയാണ് ചെയ്യുന്നത്. സോ ആസ് ഹൈറ്റ് ഇൻക്രീസസ് in the region of troposphere, temperature decreases. ഇത്രയും പോയിന്റ്സ് ആണ് നമുക്ക് ഇതിൽ പറയാനുള്ളത്. അപ്പോൾ ഫസ്റ്റ് പോയിന്റ് പറഞ്ഞത്, ഇറ്റ് ഈസ് ദ റീജിയൻ നിയറസ്റ്റ് ടു എർത്ത് ക്രസ്റ്റ്. എർത്ത് സർഫസ്, ക്രസ്റ്റ് അല്ല, എർത്ത് സർഫസ്. ഭൂമിയുടെ ഉപരിതലത്തിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന റീജിയൻ ആണ് ട്രോപ്പോസ്ഫിയർ. ഇനി വാട്ടർ ക്ലൗഡ്സ് ആർ seen in this region. വാട്ടർ ക്ലൗഡ്സ് കാണപ്പെടുന്നത് ഈ റീജിയനിലാണ്. ക്ലൈമറ്റ് ചേഞ്ചസ് ആർ ഡ്യൂ ടു air movement in this region. ഈ റീജിയനിലുള്ള എയർ മൂവ്മെന്റ് കാരണമാണ് ക്ലൈമറ്റ് ചേഞ്ചസ് ഉണ്ടാവുന്നത്. ഫൈനൽ പോയിന്റ് പറയുന്നത്,
In this region, on increasing height, temperature decreases. നാല് പോയിന്റ്സ് ആണ് നമ്മൾ പറഞ്ഞത്. എർത്ത് സർഫസിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന റീജിയൻ ആണ് വാട്ടർ ക്ലൗഡ്സ്, മേഘങ്ങൾ കാണപ്പെടുന്ന ഈ റീജിയനിലാണ്. ക്ലൈമറ്റ് ചേഞ്ചസ്, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ നടക്കുന്നത് ഈ റീജിയനിലുള്ള എയർ മൂവ്മെന്റ് കാരണമാണ്. ഈ ഒരു റീജിയൻ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ഹൈറ്റ് കൂടുന്തോറും ടെമ്പറേച്ചർ കുറയാണ് ചെയ്യുക. ഇനി നമുക്ക് രണ്ടാമത്തേതായിട്ട് പഠിക്കാനുള്ളത് സ്ട്രാറ്റോസ്ഫിയർ ആണ്. രണ്ടാമത്തെ റീജിയൻ ആണ് സ്ട്രാറ്റോസ്ഫിയർ, അതായത് ട്രോപ്പോസ്ഫിയറിന് തൊട്ട് മുകളിലായി കാണപ്പെടുന്ന റീജിയൻ ആണ് സ്ട്രാറ്റോസ്ഫിയർ. ഈ ഒരു റീജിയനിലാണ് ഓസോൺ ലെയർ കാണപ്പെടുന്നത്. അതുപോലെ ഈ ഒരു റീജിയനിൽ ഹൈറ്റ് കൂടുന്തോറും ടെമ്പറേച്ചർ കൂടുകയാണ് ചെയ്യുക. നേരത്തെ നമ്മൾ പറഞ്ഞത് ഹൈറ്റ് കൂടുന്തോറും ടെമ്പറേച്ചർ കുറയാണെന്നാണ്. ഈ ഒരു റീജിയനിലാണെന്നുണ്ടെങ്കിൽ ഹൈറ്റ് കൂടുന്തോറും ടെമ്പറേച്ചർ കൂടുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഈ ഒരു റീജിയനിൽ കാണപ്പെടുന്ന എയർ എന്ന് പറയുന്നത് വളരെ ഡ്രൈ ആയിരിക്കും എന്നാണ് പറയുന്നത്. വാട്ടർ കണ്ടന്റ് കുറവായിരിക്കും, വളരെ ഡ്രൈ ആയിരിക്കും എന്നാണ് പറയുന്നത്. സോ ഫസ്റ്റ് പോയിന്റ് ഈസ് it is the region above troposphere. Ozone layer is present in this region. ഓസോൺ ലെയർ കാണപ്പെടുന്നത് ഈ റീജിയനിലാണ്. എയർ ഇൻ ദിസ് റീജിയൻ ഈസ് ഡ്രൈ. എയർ ഇൻ ദിസ് റീജിയൻ ഈസ് ഡ്രൈ. In this region, on increasing height, temperature decreases. Temperature increases. Temperature കൂടുകയാണ് ചെയ്യുന്നത്. മൂന്നാമത്തെ റീജിയൻ ആണ് മീസോസ്ഫിയർ, അതായത് സ്ട്രാറ്റോസ്ഫിയറിന് മുകളിൽ കാണപ്പെടുന്ന റീജിയൻ ആണ് മീസോസ്ഫിയർ. ഈ ഒരു റീജിയനിൽ ഹൈറ്റ് കൂടുന്തോറും ടെമ്പറേച്ചർ കുറയാണ് ചെയ്യുന്നത്. ഈ രണ്ട് പോയിന്റ് മാത്രമേ മീസോസ്ഫിയറിൽ പറയാനുള്ളൂ, വേറെ പ്രത്യേകതകളൊന്നുമില്ല. അപ്പോൾ മീസോസ്ഫിയർ എന്ന് പറയുന്നത് ഇറ്റ് ഈസ് ദ റീജിയൻ എബോവ് സ്ട്രാറ്റോസ്ഫിയർ. It is the region above stratosphere. In this region, on increasing height, temperature decreases. ഈ രണ്ട് പോയിന്റ് ആണ് മീസോസ്ഫിയറിൽ പറയാനുള്ളത്. ഏറ്റവും ലാസ്റ്റത്തെ റീജിയൻ ആണ് തെർമോസ്ഫിയർ. നാലാമത്തെ റീജിയൻ ആണ് തെർമോസ്ഫിയർ, അതായത് മീസോസ്ഫിയറിന് മുകളിൽ കാണപ്പെടുന്ന റീജിയൻ ആണ് തെർമോസ്ഫിയർ. തെർമോസ്ഫിയറിന്റെ തന്നെ ഏറ്റവും അപ്പർ പോർഷൻ, ഏറ്റവും മുകളിലുള്ള പോർഷനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് അയണോസ്ഫിയർ. ഈ ഒരു റീജിയനിൽ താഴെ നിന്നും മുകളിലേക്ക് പോകും തോറും ടെമ്പറേച്ചർ കൂടുകയാണ് ചെയ്യുക. ഈ മൂന്ന് പോയിന്റ്സ് ആണ് തെർമോസ്ഫിയറിൽ നമുക്ക് പറയാനുള്ളത്. ഒന്നാമത്തെ പോയിന്റ് പറയുന്നത് ഇറ്റ് ലൈസ് എബോവ് മീസോസ്ഫിയർ. രണ്ടാമത്തെ പോയിന്റ് ദ അപ്പർ പോർഷൻ ഓഫ് ദി തെർമോസ്ഫിയർ ഈസ് ആൾസോ നോൺ ആസ് അയണോസ്ഫിയർ. ദെൻ തേർഡ് പോയിന്റ് ഓൺ ഇൻക്രീസിംഗ് ഹൈറ്റ് ടെമ്പറേച്ചർ ഇൻക്രീസസ്. It is the region above mesosphere. The upper portion of thermosphere
also called ionosphere. Third point, in this region on increasing height temperature increases. ഇതാണ് 4 റീജിയൻസ് ഓഫ് അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് പറഞ്ഞത് ഏതായിരുന്നു? ട്രോപ്പോസ്ഫിയർ, ദെൻ സ്ട്രാറ്റോസ്ഫിയർ, ദെൻ മീസോസ്ഫിയർ, ഫൈനലി തെർമോസ്ഫിയർ. അടുത്ത ടോപ്പിക്കാണ് പൊല്യൂഷൻ. പല ടൈപ്പ് പൊല്യൂഷൻസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എയർ പൊല്യൂഷൻ, അതുപോലെ സോയിൽ പൊല്യൂഷൻ, വാട്ടർ പൊല്യൂഷൻ ഒക്കെ. എയർ പൊല്യൂഷൻ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? വാഹനങ്ങളിൽ നിന്ന് വരുന്ന പുക, അതുപോലെ വലിയ വലിയ ഫാക്ടറികളിൽ നിന്ന് വരുന്ന പുകയൊക്കെ എയർ പൊല്യൂഷന് കാരണമാവുന്നുണ്ട്. അതുപോലെ ധാരാളം പെസ്റ്റിസൈഡ്സ് ഉപയോഗിക്കുമ്പോൾ, ഒരുപാട് കെമിക്കൽസ് ഉപയോഗിക്കുമ്പോഴൊക്കെ വാട്ടറും സോയിലൊക്കെ പൊല്യൂട്ടഡ് ആവുന്നുണ്ട്. അപ്പോൾ എന്താണ് പൊല്യൂഷൻ? അതുപോലെ പൊല്യൂഷന് കാരണമാവുന്ന ആ ഏജന്റുകൾ, അതായത് ഇപ്പോൾ വാഹനങ്ങളിൽ നിന്ന് വരുന്ന പുക എന്ന് പറഞ്ഞു, ഒരുപാട് കെമിക്കൽസ് വാട്ടർ പൊല്യൂഷന് കാരണമാവുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇത്തരത്തിലുള്ള പൊല്യൂഷന് കാരണമാകുന്ന ഓരോ ഘടകങ്ങളെയും പറയുന്ന പേരാണ് പൊല്യൂട്ടന്റ്. അപ്പോൾ പൊല്യൂഷൻ എന്താണ്, പൊല്യൂട്ടന്റ് എന്താണെന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പൊല്യൂഷൻ, ഇറ്റ് ഈസ് ദി undesirable changes in physical, chemical and biological characteristics of air, soil, water. അതായത് എയർ, സോയിൽ, വാട്ടർ ഇതിനൊക്കെ ഉണ്ടാവുന്ന ചില ചേഞ്ചസ് ആണ്. എന്ത് തരത്തിലുള്ള ചേഞ്ചസ് ആണ്? അതിന്റെ ഫിസിക്കൽ പ്രോപ്പർട്ടീസ്, അതുപോലെ തന്നെ കെമിക്കൽ പ്രോപ്പർട്ടീസ്, ബയോളജിക്കൽ പ്രോപ്പർട്ടീസ്, ഇതൊക്കെ ചേഞ്ച് ആവുകയാണ്. അതും ലിവിങ് ഓർഗാനിസത്തിന് ഹാനികരമായ രീതിയിൽ ചേഞ്ച് ആവുകയാണെങ്കിൽ ആ ഒരു ചേഞ്ചിന് പറയുന്ന പേരാണ് പൊല്യൂഷൻ. അപ്പോൾ എന്താണ് പൊല്യൂഷനുള്ള ഡെഫിനിഷൻ? ഇറ്റ് ഈസ് ദ അൺഡിസൈറബിൾ ചേഞ്ചസ്. അൺഡിസൈറബിൾ ചേഞ്ചസ് എന്ന് ഉദ്ദേശിക്കുന്നത് ലിവിങ് ഓർഗാനിസത്തിന് ഒട്ടും നല്ലതല്ലാത്ത ചേഞ്ചസ് ആണ്. ഇൻ ഫിസിക്കൽ, കെമിക്കൽ ആൻഡ് ബയോളജിക്കൽ എല്ലാ ടൈപ്പ് ക്യാരക്ടറിസ്റ്റിക്സും മാറുന്നുണ്ട്. ഏതൊക്കെ ടൈപ്പാണ്? ഫിസിക്കൽ, നമ്മളെ പുറമെ കാണുന്ന രീതി. കെമിക്കൽ, അതിനുള്ളിലുള്ള കമ്പോണൻസ്, ഘടന. ബയോളജിക്കൽ, ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് എയർ, സോയിൽ, വാട്ടർ. അതിന് പറയുന്ന പേരാണ് പൊല്യൂഷൻ. ഇനി പൊല്യൂഷന് കാരണമാകുന്ന ഏജൻസിന് പറയുന്ന പേരാണ് പൊല്യൂട്ടൻസ്. The agents which result in pollution is known as pollutants. Pollutants എക്സാമ്പിൾ ആയിട്ടുള്ള പറയുന്നത് H2S, SO2, NO2, wastage from industries, etc. അതായത് ഈ പറഞ്ഞ എയർ പൊല്യൂഷൻ, സോയിൽ പൊല്യൂഷൻ, വാട്ടർ പൊല്യൂഷൻ ഇതിന് കാരണമാകുന്ന ഏതൊരു ഏജന്റിനെയും ഏതൊരു ഘടകത്തെയും പറയുന്ന പേരാണ് പൊല്യൂട്ടൻസ്. അപ്പോൾ വാഹനങ്ങളിൽ നിന്നൊക്കെ പുറത്തു വരുന്ന പുകയിൽ സൾഫർ ഡയോക്സൈഡ്, NO2 ഇതൊക്കെ ഉണ്ടാവാം. അതുപോലെ ഇൻഡസ്ട്രികളിൽ നിന്നും വലിയ വലിയ കെമിക്കൽ ഇൻഡസ്ട്രികളിൽ നിന്നൊക്കെ പുറത്തു വരുന്നതാണ് H2S എന്ന് പറഞ്ഞ വാതകം. അതും എയർ പൊല്യൂഷന് കാരണമാവുന്നുണ്ട്. അതുപോലെ ഇൻഡസ്ട്രികളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വേസ്റ്റ്, അത് വാട്ടറിലേക്ക് വന്നാലും സോയിലിലേക്ക് വന്നാലും പൊല്യൂഷന് കാരണമാവുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്തിന് എക്സാമ്പിൾ ആണ്? പൊല്യൂട്ടൻസിന് എക്സാമ്പിൾസ് ആണ്. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുള്ളതാണ് എയർ പൊല്യൂഷൻ. എയർ പൊല്യൂഷൻ ആണ് പറയുന്നത് അന്തരീക്ഷത്തിലേക്ക് വാഹനങ്ങളിൽ നിന്നും വലിയ വലിയ ഇൻഡസ്ട്രികളിൽ നിന്നൊക്കെ ഒരുപാട് ഗ്യാസസ് എത്തിക്കഴിഞ്ഞാൽ അത് ഹ്യൂമൻ ബീയിങ്ങിനെയും അനിമൽസിനെയും പ്ലാന്റ്സിനെയൊക്കെ റോങ് ആയിട്ട് എഫക്ട് ചെയ്യും. ആ ഒരു കണ്ടീഷന് പറയുന്ന പേരാണ് എയർ പൊല്യൂഷൻ. അപ്പോൾ എയർ പൊല്യൂഷൻ എന്താണെന്നുള്ള ഡെഫിനേഷൻ ആദ്യം എഴുതാം.
It is defined as the excessive presence of undesirable substances, നമ്മുടെ പ്രകൃതിക്ക് ആവശ്യമില്ലാത്ത സബ്സ്റ്റൻസസ്, undesirable substances in air that affect humans, plants and animals. എയറിൽ നമുക്ക് ആവശ്യമില്ലാത്ത സബ്സ്റ്റൻസുകളുടെ എക്സസ് പ്രസൻസ് കൂടുതലായിട്ട് കാണപ്പെടുന്നത് മൂലം ഹ്യൂമൻ ബീയിങ്സിനെ അതുപോലെ തന്നെ പ്ലാന്റ്സിനെ അനിമൽസിനെയൊക്കെ അത് റോങ് ആയി എഫക്ട് ചെയ്യുകയാണെങ്കിൽ ആ ഒരു കണ്ടീഷനെ പറയുന്ന പേരാണ് എയർ പൊല്യൂഷൻ. ഇനി എയർ പൊല്യൂഷന് കാരണമായ ആ ഏജന്റുകളെ പറയുന്ന പേരാണ് എയർ പൊല്യൂട്ടൻസ്. പൊല്യൂട്ടൻസ് എന്താ നമ്മൾ പറഞ്ഞു, എയർ പൊല്യൂഷന് കാരണമാകുന്നതായതുകൊണ്ട് എയർ പൊല്യൂട്ടൻസ് എന്ന് പറയുന്നു. എയർ പൊല്യൂട്ടൻസിനെ രണ്ടായിട്ടാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്, പ്രൈമറി പൊല്യൂട്ടൻസ് ആൻഡ് സെക്കൻഡറി പൊല്യൂട്ടൻസ്. ഡയറക്റ്റ് ആയിട്ട് അന്തരീക്ഷത്തിലേക്ക് എമിറ്റ് ചെയ്യപ്പെടുന്ന പൊല്യൂട്ടൻസിന് പറയുന്ന പേരാണ് പ്രൈമറി പൊല്യൂട്ടൻസ്. അങ്ങനെ എമിറ്റ് ചെയ്യപ്പെടുന്ന ഗ്യാസസ് വീണ്ടും റിയാക്ഷൻസ് നടന്ന് മറ്റു പൊല്യൂട്ടൻസ് ആയിട്ട് മാറുകയാണെങ്കിൽ അതിന് പറയുന്ന പേരാണ് സെക്കൻഡറി പൊല്യൂട്ടൻസ്. അപ്പോൾ എയർ പൊല്യൂട്ടൻസിന്റെ ക്ലാസിഫിക്കേഷൻ ആണ് നേരത്തെ പറഞ്ഞത്, ബേസ്ഡ് ഓൺ ദിയർ ഒറിജിൻ. അതിനെ രണ്ടായിട്ടാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്, ദാറ്റ് ഈസ് പ്രൈമറി പൊല്യൂട്ടന്റ് ആൻഡ് സെക്കൻഡറി പൊല്യൂട്ടന്റ്. അപ്പോൾ എന്താണ് പ്രൈമറി പൊല്യൂട്ടന്റ്? ഡയറക്റ്റ് ആയിട്ട് അന്തരീക്ഷത്തിലേക്ക് എമിറ്റ് ചെയ്യപ്പെടുന്നതാണ് പ്രൈമറി പൊല്യൂട്ടൻസ്, which are directly emitted to atmosphere. എക്സാമ്പിൾസ് എന്ന് പറയുന്നത് SO2, SO, അതുപോലെ NO2, NO, H2S തുടങ്ങിയവയൊക്കെ ഡയറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യാണ്. അതുപോലെ ഹൈഡ്രോ കാർബൺസ് ഡയറക്റ്റ് ആയിട്ട് അന്തരീക്ഷത്തിലേക്ക് തള്ളുന്നവരാണ്. അതായത് ഇപ്പോൾ വാഹനങ്ങളിൽ നിന്ന് വരുന്നത്, അതുപോലെ ഫാക്ടറികളിൽ നിന്നൊക്കെ വരുന്നത് ഡയറക്റ്റ് അന്തരീക്ഷത്തിലേക്ക് ഗ്യാസസ് എമിറ്റ് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ അതാണ് പ്രൈമറി പൊല്യൂട്ടൻസ്. അടുത്തത് സെക്കൻഡറി പൊല്യൂട്ടൻസ്. Which are formed from primary pollutants by chemical reaction. എന്തെങ്കിലും കെമിക്കൽ റിയാക്ഷൻസ് നടന്ന് പ്രൈമറി പൊല്യൂട്ടൻസിൽ നിന്നും പുതുതായിട്ടുണ്ടാവുന്നതാണ് സെക്കൻഡറി പൊല്യൂട്ടൻസ് ബൈ കെമിക്കൽ റിയാക്ഷൻസ്. അതിന് എക്സാമ്പിൾ ആയിട്ട് പറയുന്നതാണ് ഒന്ന് സ്മോഗ്. സ്മോഗ് എന്താണെന്ന് നിങ്ങൾക്ക് അടുത്ത ടോപ്പിക്കായിട്ട് പഠിക്കാനുണ്ട്. അപ്പോൾ എയർ പൊല്യൂഷന് കാരണമായ പൊല്യൂട്ടൻസിന് പറയുന്ന പേരാണ് എയർ പൊല്യൂട്ടൻസ്. ആ എയർ പൊല്യൂട്ടൻസിനെ അതിൻ്റെ ഒറിജിൻ അനുസരിച്ച് രണ്ടായിട്ടാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. ഒന്ന് പ്രൈമറി പൊല്യൂട്ടൻസ്, അതായത് അന്തരീക്ഷത്തിലേക്ക് ഡയറക്റ്റ് എമിറ്റ് ചെയ്യപ്പെടുന്ന പൊല്യൂട്ടൻസ് ആണിത്. എക്സാമ്പിൾ ആയിട്ട് സൾഫർ കണ്ടെയ്നിങ് കോമ്പൗണ്ട്സും നൈട്രജൻ കണ്ടെയ്നിങ് കോമ്പൗണ്ട്സും പറഞ്ഞു. പിന്നെ ഹൈഡ്രോ കാർബൺസും. പിന്നെ പറഞ്ഞത് സെക്കൻഡറി പൊല്യൂട്ടൻസ് ആണ്. സെക്കൻഡറി പൊല്യൂട്ടൻസ് എന്ന് പറഞ്ഞാൽ ഈ പ്രൈമറി പൊല്യൂട്ടൻസിന് ചില മോഡിഫിക്കേഷൻസ് വരികയാണ്, കെമിക്കൽ റിയാക്ഷൻസ് നടന്ന് പുതുതായിട്ട് എന്തെങ്കിലുമായി മാറുകയാണെങ്കിൽ അതിനെയാണ് സെക്കൻഡറി പൊല്യൂട്ടൻസ് എന്ന് പറയുന്നത്. എക്സാമ്പിൾ ആയിട്ട് പറയുന്നത് സ്മോഗ് ആണ്. അപ്പോൾ ഇതാണ് എയർ പൊല്യൂഷനിൽ പഠിക്കാനുള്ളത്. അടുത്ത ടോപ്പിക്കാണ് ആസിഡ് റെയിൻ. ആസിഡ് റെയിൻ എയർ പൊല്യൂഷൻ മൂലം ഉണ്ടാവുന്ന ഒരു ഇഫക്റ്റ് ആണ് ആസിഡ് റെയിൻ എന്ന് പറയുന്നത്. നമുക്കറിയാം സാധാരണ വാട്ടറിന്റെ pH എത്രയാണ്? 7 ആണ്. അതായത് ആസിഡും അല്ല ബേസും അല്ല. പ്യുവർ വാട്ടർ എന്ന് പറയുന്നത് എന്താണ്? ന്യൂട്രൽ ആണ്. പക്ഷേ ആസിഡ് എന്ന് പറയുന്നത് കുറച്ച് അസിഡിക് ആണ്. അതിനുള്ള റീസൺ അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡ് വാട്ടറിൽ ഡിസോൾവ് ചെയ്തിട്ട് കാർബോണിക് എന്ന് പറഞ്ഞൊരു ആസിഡായി മാറും. കാർബോണിക് ആസിഡിന്റെ പ്രത്യേകത അത് വീക്ക് ആസിഡ് ആണ്. അതുകൊണ്ട് ചെറുതായ ഒരു അസിഡിക് പ്രോപ്പർട്ടി ആയിരിക്കും റെയിൻ വാട്ടറിന് ഉണ്ടായിരിക്കുക. അതിന്റെ pH ഏതാണ്ട് 5.6 ആണ്. അതായത് 7 അല്ല എന്നാണ് പറയുന്നത്.
പക്ഷേ അന്തരീക്ഷത്തിലെ NO2 നൈട്രജൻ ഡയോക്സൈഡ് അതുപോലെ SO2 സൾഫർ ഡയോക്സൈഡ് ഇതിൻ്റെയൊക്കെ പ്രസൻസ് ഉണ്ടായാൽ, അതായത് എയർ പൊല്യൂഷൻ മൂലമാണ് ഇതിൻ്റെയൊക്കെ പ്രസൻസ് ഉണ്ടാവുന്നത്, അങ്ങനെ ഉണ്ടായാൽ സൾഫർ ഡയോക്സൈഡ് വാട്ടറിൽ ഡിസോൾവ് ചെയ്തിട്ട് സൾഫ്യൂരിക് ആസിഡും നൈട്രജൻ ഡയോക്സൈഡ് വാട്ടറിൽ ഡിസോൾവ് ചെയ്തിട്ട് നൈട്രിക് ആസിഡുമായിട്ട് മാറും. ഈ നൈട്രിക് ആസിഡിന്റെയും സൾഫ്യൂരിക് ആസിഡിന്റെയും പ്രത്യേകത എന്താണ്? അത് സ്ട്രോങ് ആസിഡ് ആണ്. അതായത് കാർബോണിക് ആസിഡ് പോലെ വീക്ക് ആസിഡ് അല്ല, സ്ട്രോങ് ആസിഡ് ആണ്. അപ്പോൾ റെയിൻ വാട്ടറിന്റെ pH 5.6ലും താഴും, കൂടുതൽ അസിഡിക് ആയി മാറും. അത്രയും അസിഡിക് ആയി കഴിഞ്ഞാൽ അത് മനുഷ്യരിൽ തട്ടിക്കഴിഞ്ഞാൽ സ്കിൻ പ്രോബ്ലത്തിനും ഹെയർ ഫോളിനൊക്കെ കാരണമാവും. അതുപോലെ ഫോറസ്റ്റ് കാട് നശിക്കാനും കൃഷി നശിക്കാനും കാരണമാവും. റെയിൽ പാളങ്ങളൊക്കെ തുരുമ്പിക്കാൻ കാരണമാവും. വാഹനങ്ങളിലൊക്കെ ഈ വെള്ളം തട്ടിക്കഴിഞ്ഞാൽ തുരുമ്പെടുക്കാനുള്ള കാരണമാവും. അതുപോലെ താജ്മഹലിന്റെ മങ്ങലിന് കാരണമായിട്ടുള്ള ഒരു പ്രതിഭാസമാണ് ആസിഡ് റെയിൻ. അതായത് മാർബിൾ കൊണ്ടോ ലൈം സ്റ്റോൺ കൊണ്ടോ ഉണ്ടാക്കിയ ബിൽഡിങ്സ് ഒക്കെ അതിന്റെ ഒരു മങ്ങലേറ്റ് അതിന്റെ ആ ഒരു ഗ്ലിറ്ററിംഗ് പ്രോപ്പർട്ടി ഒക്കെ നഷ്ടപ്പെടും എന്നാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ആസിഡ് റെയിനിന്റെ ഇമ്പാക്റ്റുകൾ. അപ്പൊ എന്താണ് ആസിഡ് റെയിൻ എന്ന് പറയുന്നത്? ആസിഡ് റെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെയിൻ വാട്ടറിന്റെ pH 5.6ലും കുറയുന്നു. അതിന് കാരണം എയർ പൊല്യൂഷൻ ആണ്. എയർ പൊല്യൂഷൻ മൂലം നൈട്രജൻ ഡയോക്സൈഡും സൾഫർ ഡയോക്സൈഡും കൂടുതലായിട്ട് അന്തരീക്ഷത്തിൽ കാണപ്പെടുമ്പോൾ സൾഫ്യൂരിക് ആസിഡും നൈട്രിക് ആസിഡും ഉണ്ടാവുന്നു. അതാണ് ആസിഡ് റെയിനിന് റീസൺ ആയിട്ട് വരുന്നത്. അപ്പൊ എന്താ നമുക്ക് എഴുതാം. Pure water is neutral. Its pH is 7. But pH of rainwater is 5.6. Slightly acidic. 5.6 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ slightly acidic. It is due to carbon dioxide present in atmosphere dissolved in water, dissolves in water, forming weak carbonic acid. But due to pollution, NO2 and SO2 in atmosphere result in formation of sulfuric acid and nitric acid. Then rainwater become more acidic. That is pH less than 5.6. Such rain is called acid rain. എന്താ എഴുതിയിരിക്കുന്നത്? പ്യുവർ വാട്ടർ ഈസ് ന്യൂട്രൽ. പ്യുവർ വാട്ടർ എന്ന് പറയുന്നത് എന്താണ്? ന്യൂട്രൽ ആണ്. അതിന്റെ pH എത്രയാണ്? 7 ആണ്. പക്ഷെ റെയിൻ വാട്ടറിന്റെ pH എന്ന് പറയുന്നത് 5.6 ആണ്. 5.6 എന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് അസിഡിക് ആണ്, സ്ലൈറ്റ്ലി അസിഡിക്. അതിനുള്ള റീസൺ എന്താണ്? അന്തരീക്ഷത്തിൽ ധാരാളം കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ട്. ആ കാർബൺ ഡൈ ഓക്സൈഡ് വാട്ടറിൽ ഡിസോൾവ് ചെയ്ത് കഴിഞ്ഞാൽ കാർബോണിക് ആസിഡ് ആയിട്ട് മാറും. കാർബോണിക് ആസിഡ് എന്ന് പറയുന്നത് വീക്ക് ആസിഡ് ആണ്. അതുകൊണ്ട് 7 എന്നുള്ളത് മാറി 5.6 വരെ എത്തി. എന്നാലും അത് നമുക്ക് ഹാനികരമല്ല, നമുക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നില്ല.
ഇനി എയർ പൊല്യൂഷൻ കാരണം നൈട്രജൻ ഡയോക്സൈഡും സൾഫർ ഡയോക്സൈഡും അന്തരീക്ഷത്തിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഏതൊക്കെ ആസിഡിന് കാരണമാകും? സൾഫ്യൂരിക് ആസിഡിനും നൈട്രിക് ആസിഡിനും കാരണമാകും. ഈ ആസിഡ് നേരത്തെ പറഞ്ഞ കാർബോണിക് ആസിഡ് പോലെ വീക്ക് അല്ല, ഇതെന്താണ്? സ്ട്രോങ് ആണ്. അപ്പൊ 5.6 എന്നുള്ളതിലും കുറയും എന്ത്? pH, അതായത് മോർ അസിഡിക് ആവും. അങ്ങനെയാണെങ്കിൽ ആ ഒരു റെയിൻ എന്ന് പറയുന്നത് എന്തായിരിക്കും? ആസിഡ് റെയിൻ ആയിരിക്കും എന്നാണ് പറയുന്നത്. ആസിഡ് റെയിൻ എന്താ നമ്മൾ പറഞ്ഞു. ഇനി ആസിഡ് റെയിൻ മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. കോൺസിക്വൻസസ് ഓഫ് ആസിഡ് റെയിൻ. ഫസ്റ്റ് പറയുന്നത് ഡാമേജ് ക്രോപ്സ് ആൻഡ് ഫോറസ്റ്റ്. കൃഷി നശിപ്പിക്കും, അതുപോലെ തന്നെ കാടിനെയും നശിപ്പിക്കും ആസിഡ് റെയിൻ. രണ്ടാമത് പറയുന്നത് കൊറോഷൻ ഓഫ് metals of rails, vehicles, etc. അതായത് വാഹനങ്ങളിലും റെയിൽ പാതയ്ക്കൊക്കെ കൊറോഷൻ, തുരുമ്പെടുക്കാനുള്ള കാരണമാവുന്നുണ്ട്. മൂന്നാമത് പറയുന്നത് മോസ്റ്റ് അക്വാട്ടിക് അനിമൽസ് cannot survive pH less than 5. അതായത് ഒരുപാട് അക്വാട്ടിക് അനിമൽസ് എന്ന് പറയുന്നത് ഒരു pH 5.6 അല്ലെങ്കിൽ ഒരു 7 റേഞ്ചിലൊക്കെയാണ് അക്വാട്ടിക് അനിമൽസിന് സർവൈവ് ചെയ്യാൻ പറ്റും, ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ pH വളരെ കുറഞ്ഞു കഴിഞ്ഞാൽ, ആസിഡ് റെയിൻ മൂലം pH വളരെ കുറഞ്ഞു കഴിഞ്ഞാൽ ഈ ജലാശയങ്ങളിലൊക്കെയുള്ള അക്വാട്ടിക് അനിമൽസിന് അതിന് സർവൈവ് ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. നാലാമതായിട്ട് പറയുന്നത് ഇറ്റ് അഫക്റ്റ്, ആസിഡ് റെയിൻ എഫക്റ്റ് ലങ്, ഹെയർ, സ്കിൻ എക്സെട്ര. സ്കിന്നിലൊക്കെ വീണ് കഴിഞ്ഞാൽ പൊള്ളലേൽക്കാനൊക്കെ കാരണമാവുന്നുണ്ട്. അതുപോലെ ലങ് ഡിസീസസിന് കാരണമാവുന്നുണ്ട്. അഞ്ചാമതായിട്ട് പറയുന്നത് ഇറ്റ് അറ്റാക്ക് ബിൽഡിങ്സ് മെയ്ഡ് അപ്പ് ഓഫ് മാർബിൾസ്. ബിൽഡിങ്സ് മെയ്ഡ് അപ്പ് ഓഫ് മാർബിൾസ് ഓർ ലൈംസ്റ്റോൺ. അതായത് താജ്മഹലിന്റെ ഒക്കെ മങ്ങലേൽക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ആസിഡ് റെയിൻ ആണ്. അപ്പോൾ 5 പോയിന്റാണ് പറഞ്ഞത്. ഒന്ന് ഡാമേജ് ടു ക്രോപ്സ് ആൻഡ് ഫോറസ്റ്റ്, ക്രോപ്പുകളെയും അതുപോലെ കൃഷിയെയും ഫോറസ്റ്റിനെയും കാടിനെയൊക്കെ നശിപ്പിക്കുന്നുണ്ട്. അതുപോലെ റെയിൽ വെഹിക്കിളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന മെറ്റൽസിന്റെ കൊറോഷന്, അതിന്റെ തുരുമ്പെടുക്കാനുള്ള കാരണമാവുന്നുണ്ട്. പിന്നെ പറയുന്നത് ലെസ് ദാൻ 5 ആയി കഴിഞ്ഞാൽ, pH 5-നേക്കാൾ കുറവായി കഴിഞ്ഞാൽ അക്വാട്ടിക് അനിമൽസ് ഇൻക്ലൂഡിങ് ഫിഷിനൊന്നും സർവൈവ് ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഇറ്റ് അഫക്ട്സ് ലങ്സ്, ഹെയർ, സ്കിൻ എക്സെട്ര. അതായത് ലങ്സ്, ഹെയർ, സ്കിന്ന് ഇതിനൊക്കെ ബാധിക്കാനും കാരണമാവുന്നുണ്ട്. ഒരുപാട് ഡിസീസസിന് ഉണ്ടാവാൻ കാരണമാവുന്നുണ്ട്. പിന്നെ ബിൽഡിങ്സ് മെയ്ഡ് അപ്പ് ഓഫ് മാർബിൾസ്, മാർബിൾസ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ബിൽഡിങ്സിനൊക്കെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്, അതിന് മങ്ങലേൽക്കാനുള്ള കാരണമാവുന്നുണ്ട്. അതാണ് താജ്മഹലിനൊക്കെ സംഭവിച്ചത്. അത് ഈ ആസിഡ് റെയിൻ മൂലമാണ്. അപ്പൊ ഇത്രയാണ് കോൺസിക്വൻസസ് പറയുന്നത്.